സിനിമാ നടൻ സിദ്ധാർത്ഥ് ഇന്ന് ട്വിറ്റ് ചെയ്തത്, നിങ്ങൾ എന്ന് ഈ രാജ്യത്ത് നിന്ന് ഒഴിവാക്കപ്പെടുന്നുവോ അന്ന് ഈ രാജ്യം വാക്സിനേറ്റ് ചെയ്യപ്പെടുമെന്നാണ്. അദ്ദേഹം കൃത്യമായി ബി ജെ പിക്കെതിരെ, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിക്കും ഭരണ സംവിധാനത്തിനും എതിരെയാണ് അദ്ദേഹം വർത്തമാനം പറഞ്ഞത്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള WHO വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞത്, ഒരു മുന്നറിയിപ്പും ഇന്ത്യ ഗൗരവമായി എടുത്തില്ല, എല്ലാം കളഞ്ഞു കുളിച്ചു, തകർത്തെറിഞ്ഞു എന്ന് WHO അഭിപ്രായപ്പെടുന്ന സ്ഥിതിയുണ്ടായി. നമ്മുടെ രാജ്യത്ത് പ്രതിദിനം കോവിഡ് ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം 5000 എത്തുമെന്നാണ് ഇപ്പോൾ നൽകുന്ന സൂചന. ഇതിൻ്റെ വ്യാപന തോത് ഒരു ദിവസം 1,000,000 കടക്കുമെന്ന് വരെ കണക്കാക്കപ്പെടുന്നു. ഓക്സിജനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്താൽ കോടതി അക്കാര്യത്തിൽ മുൻപിൻ നോക്കാതെ നിലപാടെടുക്കുമെന്ന് കോടതിയും പ്രഖ്യാപിക്കുന്നു. ഈ രാജ്യത്ത് ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഡ്മിനിസ്ട്രേറ്റീവ് കൊളാപ്സ്, അല്ലെങ്കിൽ ഭാവിയെ വേണ്ട വിധം നോക്കിക്കാണാൻ ഇത്രയും ഗൗരവമായ ഒരു മഹാവ്യാധിയെ സമീപിക്കുമ്പോൾ വേണ്ട മുൻകരുതലുകൾ എടുക്കാൻ കഴിയാത്തതിൻ്റെ ദുരന്തമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കുക, 60% പേരെ ഇസ്രയേൽ വാക്സിനേറ്റ് ചെയ്തു, 30-40% പേരെ അമേരിക്കയും UK ഒക്കെ വാക്സിനേറ്റ് ചെയ്തു. ഇന്ത്യ വാക്സിനേറ്റ് ചെയ്തത്, 2 ഡോസും കൊടുത്തത് 1.5% ആളുകൾക്കാണ്. ബാക്കി 98.5% ആളുകൾ വാക്സിനേറ്റ് ചെയ്യപ്പെടാനിരിക്കുമ്പോഴാണ് ഈ വാക്സിൻ്റെ വില പോലും നിയന്ത്രിക്കാനാവാതെ വിപണിക്ക് തുറന്നു കൊടുക്കുന്നത്. എന്താണ് ഈ കാണിക്കുന്നത്? നിഷ്പക്ഷം നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. '947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയിലുണ്ടായിരുന്നത് 100 പ്രശ്നങ്ങളും ദാരിദ്ര്യവും പട്ടിണിയും എല്ലാമായിരുന്നു. ഇന്ത്യ ലോകത്തൊരു രാജ്യത്തിൻ്റെയും ആകർഷണീയതയുള്ള ഒരു വിപണിയായിരുന്നില്ല. അതേസമയം ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ചണ്ടിയാക്കിപ്പോയ, കൊള്ള ചെയ്തു കൊണ്ടുപോയ ബാക്കി പത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ രാജ്യത്തും ശക്തമായ നടപടികളും നിലപാടുകളുമായി ജവഹർലാൽ നെഹ്റു അടക്കമുള്ള ഭരണാധികാരികൾ മുന്നോട്ട് വന്നു എന്ന് ഇന്ത്യയുടെ ചരിത്രത്തിലെ വാക്സിനേഷൻ്റെ ചരിത്രം വളരെ വ്യക്തമായി പറയുന്നു. 19-ാം നൂറ്റാണ്ടിലാണ് വാക്സിനേഷൻ ഏറ്റവും ശക്തമായി രാജ്യത്ത് നടപ്പിലാക്കി തുടങ്ങുന്നത്. വസൂരിക്കെതിരെയും ടൈഫോയിഡിനെതിരെയും വ്യാപകമായ സൗജന്യ വാക്സിനേഷൻ നടത്താൻ അന്നത്തെ ഭരണാധികാരികൾ ധൈര്യം കാണിച്ചു. എല്ലാ മണിക്കൂറിലും നെഹ്റുവാണുണ്ടാക്കിയതെന്ന് കുറ്റം പറയുമ്പോൾ, അതേ നെഹ്റുവാണ് സ്വാതന്ത്ര്യം മാത്രം ലഭിച്ച് ഒരുപാട് പ്രശ്നങ്ങളുള്ള രാജ്യത്ത് അടിയന്തരമായി BCG വാക്സിൻ ലബോറട്ടറിയും മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളും സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത് ഇതേ നെഹ്റുവാണ്. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പബ്ലിക് ഹെൽത്ത് സെൻ്ററും അതുപോലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററും ഒക്കെ ആരംഭിക്കാൻ നിർദ്ദേശം കൊടുത്തത് ഇതേ നെഹ്റുവാണ്. 1977 രാജ്യം വസൂരി വിമുക്തമായി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് 77-ൽ നടത്തിയ ഏറ്റവും ശക്തമായ വാക്സിനേഷൻ പരിപാടി കൊണ്ടാണ്. 78-ലെ എക്സ്പാൻഡഡ് പ്രോഗ്രാം ഓഫ് ഇമ്മ്യൂണൈസേഷൻ അഥവാ EPI എന്നറിയപ്പെടുന്നതും 1985 യൂണിവേഴ്സൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം അഥവാ UAP എന്നൊക്കെ പറയുന്നതിൻ്റെ ചരിത്രം എന്താണെന്ന് ഇന്നത്തെ ഭരണാധികാരികൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഇതൊന്നും 10 രൂപ പോലും ഏതെങ്കിലും വ്യക്തിയുടെ കയ്യിൽ നിന്നും പണം ഈടാക്കി ഏതെങ്കിലും സ്വകാര്യ കമ്പനികൾക്ക് കൊള്ള ചെയ്യാൻ അവസരം കൊടുത്തുകൊണ്ടല്ല ഈ രാജ്യത്ത് നടപ്പിലാക്കിയത്. 1948 ക്ഷയരോഗത്തിനെതിരെ നമ്മുടെ രാജ്യം യുദ്ധം പ്രഖ്യാപിച്ചു. അതിൻ്റെ ഭാഗമായി മദ്രാസിലെ ഗിണ്ടിയിൽ BCG വാക്സിൻ ലബോറട്ടറി സ്ഥാപിക്കാൻ ജവഹർലാൽ നെഹ്റു ആണ് മുൻകൈയെടുത്തത്. 1949 മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും വാക്സിൻ എത്തിച്ചു നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ. അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് നാഷണൽ ടുബർക്കുലോസിസ് കൺട്രോൾ പ്രോഗ്രാം അഥവാ NDPC വിപുലമാക്കാൻ ആലോചിച്ചു. അത് രാജ്യമൊട്ടാകെ നടപ്പിലാക്കി. 1958 വേൾഡ് ഹെൽത്ത് അസംബ്ലി ഇന്ത്യയുടെ വാക്സിനേഷനെ മാതൃകാപരമെന്ന് വിശേഷിപ്പിച്ചു. 67-68 വസൂരിക്കെതിരായ പ്രവർത്തനങ്ങളിൽ ചില സംസ്ഥാനങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഓപ്പറേഷൻ സ്മാൾ പോക്സ് 0 എന്ന പേരിൽ രാജ്യത്താകമാനം ഈ വാക്സിനേഷൻ വ്യാപകമാക്കുവാൻ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നടത്തിയ ശ്രമം ലോകം അംഗീകരിച്ചതാണ്. ജവഹർലാൽ നെഹ്റു എന്ന ദീക്ഷണശാലിയായ ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ 1957 തന്നെ
ഇൻഫ്ലുവൻസയ്ക്കെതിരായ വാക്സിനും പിന്നീട് 70-ൽ റാബീസിനെതിരായ വാക്സിനും അതേ വർഷം തന്നെ ഓറൽ പോളിയോ വാക്സിനും ഉൾപ്പെടെ കണ്ടെത്തിയത് ഇതേ സർക്കാരുകൾ തന്നെയാണ്. ഇങ്ങനെ ഏതാണ്ട് 2008-ഓടുകൂടി വാക്സിൻ പ്രിവെൻറ്റബിൾ ഡിസീസസ് എല്ലാം തന്നെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ രൂപത്തിലേക്ക് ഈ രാജ്യത്തെ എത്തിക്കാൻ മുൻകാല ഭരണാധികാരികൾക്ക് കഴിഞ്ഞുവെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യം കാണുന്ന അവസ്ഥ എത്രയോ എത്രയോ മാരകവും ദയനീയവുമാണ്. കൃത്യമായ പദ്ധതിയില്ല പറയാൻ. ഒടുവിൽ എയർഫോഴ്സ് സംവിധാനം അല്ലെങ്കിൽ സേനയുടെ സംവിധാനം ഉപയോഗിച്ച് ജർമ്മനിയിൽ നിന്നും 23 ഓക്സിജൻ ഉൽപ്പാദന കമ്പനികളെ കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന വാർത്തകൾ മാത്രമാണ് ഈ രാജ്യത്ത് ആകെ ആശ്വാസമായിട്ടുള്ളത്. പ്രതിദിനം കോവിഡ് രോഗികളുടെ എണ്ണം 328,000 കടക്കുന്ന വേളയിലാണ് സിനിമാ നടൻ സിദ്ധാർത്ഥ് അഭിപ്രായപ്പെട്ടത്, നിങ്ങളെന്ന് ഒഴിവാക്കപ്പെടുന്നുവോ അന്ന് മാത്രമേ ഈ രാജ്യം വാക്സിനേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ. ഓരോ മണിക്കൂറിലും ഡൽഹി ഹൈക്കോടതിയിൽ ഉത്തരവുകളുടെ ബഹളമാണ്. ഡൽഹി സർക്കാർ ഓക്സിജൻ തീർന്ന ആശുപത്രികളുടെ ലിസ്റ്റുകൾ പുറത്തുവിട്ടു. രോഗം കൊണ്ട് മരിക്കുന്നവർ കൂടാതെ ഓക്സിജൻ ഇല്ലാത്തതിൻ്റെ പേരിൽ കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീണു മരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കണ്ണടച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞ് ഓക്സിജൻ കിട്ടാതെ നിങ്ങളുടെ കൺമുന്നിൽ കിടന്ന് പിടഞ്ഞു മരിക്കുമ്പോൾ എന്ത് പ്രതിമയാണ്, എന്ത് കാഴ്ചയാണ് അവന് കാണിച്ചു കൊടുക്കേണ്ടത്? സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഓടുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രം അല്പം അർത്ഥപൂർണമാണ്. അതായത്, തലയിൽ കൈവച്ച് സർദാർ വല്ലഭായ് പട്ടേൽ നിൽക്കുന്നു. ഉരുക്കു മനുഷ്യൻ എന്ന പേരിൽ കരുത്തോടുകൂടി ഇന്ത്യൻ യൂണിയൻ ഉണ്ടാക്കിയ ആ മനുഷ്യൻ്റെ പ്രതിമ തലയിൽ കൈവച്ച് നിൽക്കുമ്പോൾ അടുത്തൊരു സാധാരണക്കാരിയായ സ്ത്രീ തറയിലിരുന്ന് ഓക്സിജന് വേണ്ടി ഊർധ്വശ്വാസം വലിക്കുന്ന ചിത്രം. രാജ്യം വികാരം കൊണ്ട് മാത്രം അല്ലെങ്കിൽ വിദ്വേഷം കൊണ്ട് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. കരുത്തും കഴിവും ഉണ്ടാകണം അവിടെ. അവിടെയാണ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും എന്തിന് മൻമോഹൻ സിംഗ് പോലും വിജയിച്ചത് എന്നുള്ളത് ചരിത്രത്തിൻ്റെ പുസ്തകങ്ങൾ പിന്നോട്ട് മറിച്ചു നോക്കണം. രാഷ്ട്രീയത്തിൻ്റെ പേരിലും അല്ലാതെയുമൊക്കെ തെറി പറയാം. അണികൾ കൈയടിച്ച് ബഹളം വെച്ചെന്നിരിക്കും. പക്ഷേ മരണത്തിനും ദുരന്തത്തിനും ജാതിയും മതവും അനുയായികളുമില്ലെന്ന് എല്ലാവരും ഓർക്കുക. രാജ്യം ഈ തകർച്ചയിൽ നിന്ന് കരകയറട്ടെ വേഗം.